എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്ക് മടി പിടിച്ചിരിക്കുന്ന സമയമാണെങ്കിൽ ചെയ്യാൻ പറ്റിയ ഒരു സ്നാക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനു വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് കുറച്ച് മൈദയാണ്. ആവശ്യത്തിനനുസരിച്ചുള്ള മൈദ എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പും തുള്ളി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. ഒരൊറ്റ കാര്യം ശ്രദ്ധിക്കേണ്ടതുള്ളൂ, ലൂസായിട്ടുള്ള ബാറ്റർ പറ്റൂല. കുറച്ച് ടൈറ്റായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത്. കുറച്ച് നല്ല തിക്കായിട്ട് തയ്യാറാക്കിയെടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ ഒരു ബാറ്റർ നമ്മൾ തയ്യാറാക്കിയെടുക്കുക. അത് കഴിഞ്ഞു. ഇനി വേണ്ടത് കുറച്ച് ഈത്തപ്പഴമാണ്. ആദ്യം നമ്മൾ ഈത്തപ്പഴം എടുത്തിട്ട് അതിൻ്റെ കുരുവില്ലേ അത് മാറ്റിയെടുക്കുക. ആദ്യം തന്നെ എല്ലാം പൊളിച്ച് അതിൻ്റെ കുരു എല്ലാം മാറ്റിയെടുക്കുക. ഇപ്പോൾ എല്ലാ കുരുവും മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ആ കുരു ഉണ്ടായിരുന്ന സ്ഥലത്ത് നമ്മൾ കുറച്ച് തേങ്ങ ഫില്ല് ചെയ്യാണ്. തേങ്ങയാണ് ഫില്ല് ചെയ്യുന്നത്. പലരും പല രീതിയിലുള്ള ഫില്ലിങ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ തേങ്ങ ഫില്ല് ചെയ്താൽ ഭയങ്കര ടേസ്റ്റാണ്. ഈ തേങ്ങയിൽ പ്രത്യേകിച്ച് ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ സാധാരണ ചിരകിയ തേങ്ങ, പഞ്ചസാരയും ഒന്നും വേണ്ട. ജസ്റ്റ് തേങ്ങ ചിരകിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാം. ഇപ്പോൾ എല്ലാ ഈത്തപ്പഴവും അതുപോലെ നമ്മൾ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേ വേണ്ടുള്ളൂ. ആദ്യം നമ്മൾ ഈ മൈദയിൽ ഒന്ന് മുക്കിയിട്ട് നമ്മളിത് പൊരിച്ചെടുക്കുക. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് നല്ല ടൈറ്റായിട്ട് നമ്മൾ മൈദ കലക്കണം എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇല്ലെങ്കിൽ ഈത്തപ്പഴം ഒരു സൈഡിലും മൈദ മറ്റേ സൈഡിലും ഉണ്ടാവും. ലൂസായിട്ട് നമ്മൾ ബാറ്റർ തയ്യാറാക്കിയാൽ കറക്റ്റ് ഈത്തപ്പഴത്തിന് കവർ ചെയ്ത് വരണം എന്നുണ്ടെങ്കിൽ നല്ല തിക്കായിട്ട് തന്നെ ബാറ്റർ തയ്യാറാക്കണം. ആ ഒരു കാര്യം മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. സിമ്പിൾ സ്നാക്കാണ് പറഞ്ഞിട്ട് വരില്ല, നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാവരും ചെയ്ത് നോക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്ത് വരിക വേണ്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്കത് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഈത്തപ്പഴം പൊരിച്ചത് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റ് വീഡിയോസും കാണുക. താങ്ക്